ഫ്രണ്ട്സ്, എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് ഒരു കാറ് വാങ്ങിക്കണമെന്ന്. എവിടെ എന്ത് പരിപാടിക്ക് പോയാലും ഞാൻ അവിടെ കിടക്കുന്ന കാറുകളൊക്കെ ഇങ്ങനെ നോക്കി നടക്കും. എന്തിനു പറയണം, ഇന്നലെ ചാലക്കുടി പോയപ്പോൾ ഒരു വെയിലത്ത് റോഡിൻ്റെ നടുവിൽ നിന്നിട്ട് ഇതുപോലെ കാറ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നു. അപ്പോൾ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, എന്തായാലും ഉറപ്പായിട്ടും ഞാനൊരു കാറ് വാങ്ങിച്ചിരിക്കും, എങ്ങനെയൊക്കെ ആയാലും. പക്ഷെ ഫ്രണ്ട്സ്, ഈ കാര്യം ചിന്തിക്കുമ്പോൾ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ബാലൻസ് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയായിരുന്നു അത് ചിന്തിച്ചേ. അപ്പോൾ ആഗ്രഹം അങ്ങ് മാറിക്കിട്ടി. പക്ഷെ ഫ്രണ്ട്സ്, അവിടെ ഒന്നും നമ്മൾ തോറ്റ് കളയില്ല. ഒന്നും നോക്കിയില്ല ഫ്രണ്ട്സ്, നേരെ ആമസോണിൽ പോയിട്ട് ഒറിജിനൽ കാർ വാങ്ങിക്കാൻ പറ്റില്ലെങ്കിലും ഒരു റീമോട്ട് കാർ ഞാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതും എൻ്റെ കയ്യിലുള്ള കാശ് വെച്ചിട്ട്, വെറും 815 രൂപ വെച്ചിട്ട്. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് ഫൈനൽ ഗൈസ് വെറും 700 തൊട്ട് 800 രൂപ വരെ റേഞ്ച് വരുന്ന ഒരു കിഡിലൻ RC കാർ എനിക്ക് കിട്ടി. ഒന്നും നോക്കില്ല ഗൈസ്, കാശ് എറിഞ്ഞ്, ബാലൻസ് അത്ര ഉള്ളെങ്കിൽ കൂടി ഞാൻ ആ കാശ് എറിഞ്ഞ് നമ്മുടെ RC കാർ അങ്ങ് ബൈ ചെയ്തു. The next day. കിട്ടി ഫ്രണ്ട്സ്. അങ്ങനെ വെറും 815 രൂപ ഉള്ള ഒരു കിഡിലൻ RC റിമോട്ട് നമ്മൾ ആമസോണിൽ നിന്ന് അങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. അൺബോക്സ് ചെയ്ത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗൈസ്. കിഡിലൻ സാധനമാണ് ഗൈസ്, മറ്റേ ടൈപ്പ് RC റിമോട്ടൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, ഈ വില കുറഞ്ഞ നല്ല അടിപൊളി ക്വാളിറ്റി, കാണുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്വാളിറ്റി ഉള്ള RC കാർ നമുക്ക് അൺബോക്സ് ചെയ്താലോ? കമോൺ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ കാണുന്ന ഈ ഒരു ബോക്സിലുള്ളതാണ് വെറും 815 രൂപ വരുന്ന നമ്മുടെ RC റിമോട്ട് കാർ. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് നൈസായിട്ട് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്, കാണാൻ ലുക്ക് ഉണ്ടോ ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ നോക്കാം. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ RC റിമോട്ട് കാർ. നമുക്കിവിടെ റിമോട്ട് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കാർ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഗൈസ്, കണ്ട ഷോക്കപ്പ് ഒക്കെ ഉണ്ട് ഇതിന്, കണ്ട കൂലിംഗ് കണ്ട. അപ്പോൾ എന്തായാലും കട്ട എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്. നമുക്ക് ഇനി ഇത് നൈസായിട്ട് റോട്ടിക്ക് ഇറക്കണ്ടേ ഫ്രണ്ട്സ്. അങ്ങനെ നമുക്ക് ഒറിജിനൽ കാർ കിട്ടില്ലെങ്കിലും നമ്മൾ RC കാർ ആമസോൺ വഴി ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. ഏകദേശം 700 തൊട്ട് 900 രൂപ വരെയാണ് ഇതിന്റെ പ്രൈസ് മാറി കളിക്കുന്നുണ്ട്. എനിക്ക് ഏകദേശം 815 രൂപയ്ക്കാണ് ഈ ഒരു RC കാർ കിട്ടിയത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം നമുക്ക് കിട്ടി. നമ്മൾ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതാണ് നമ്മുടെ RC കാർ. ഒരു ഓഫ് റോഡ് കാറിന്റെ ഡിസൈനിൽ, ഒരു മോൺസ്റ്റർ ട്രക്കിന്റെ ഡിസൈനിലാണ് ഇവർ ഈ ഒരു കാർ ചെയ്തിരിക്കുന്നത്. ഷോക്കപ്സ് ഒക്കെ ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ? നല്ല രസമാണ് കേട്ടോ, ഷോക്കപ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റിമോട്ട് വേണ്ടി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മുടെ ഒറിജിനൽ RC കാർ ഇല്ലേ, അതിന്റെ സെയിം മോഡലിലുള്ള റിമോട്ടാണ്. അതായത് ഇങ്ങോട്ട് കാണിച്ച ഫ്രണ്ടിക്ക് പോവും, ബാക്കിക്ക് കാണിച്ച ബാക്കിക്ക് പോവും. പിന്നെ ഇതാണെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് ആണ്. അതായത് കണ്ടോ, ഇങ്ങോട്ട് ഓടിക്കാൻ, ഇങ്ങോട്ട് നമുക്ക് വളയ്ക്കാനുള്ളതാണ് ഇത്. അതുപോലെ ഇത് ഫ്രണ്ടിക്കും ഇത് ബാക്കിക്കും. അങ്ങനെ നമുക്ക് ഈ റിമോട്ട് വഴി കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഏകദേശം നമ്മളൊരു ഒറിജിനൽ RC കാർ ഓടിക്കുന്ന ഒരു ഫീലാണ് ഗൈസ് ഇത് ഓടിക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ ഫ്രണ്ട്സ്, ഈ ഒരു RC കാറിന്റെ സ്പീഡ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരുവിധം സ്പീഡിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു സ്പീഡിൽ നമുക്ക് ഈ ഒരു RC കാർ ഓടിക്കാൻ പറ്റും. റോട്ടിൽ കൂടി ഓടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 മിനിറ്റ് റോഡും അതുപോലെ തന്നെ ചെറിയ മെറ്റലും കല്ലിന്റെ ഒക്കെ മുകളിൽ കൂടി ഇത് ഓടിപ്പൊക്കോളും. ഏകദേശം ഒരു 10 മിനിറ്റ് നമുക്ക് ഓടിക്കാൻ പറ്റും. വീടിന്റെ അകത്ത് ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിലാണ് നമ്മൾ ഓടിക്കണമെങ്കിൽ ഇച്ചിരി കൂടി കൂടുതൽ നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. സംഭവം എന്തായാലും ഗൈസ്, നമുക്കൊരു RC കാർ ഓടിച്ച് പഠിക്കണം. ഈ ഒരു റിമോട്ടും വേണമെങ്കിൽ പറ്റിയ ഓപ്ഷൻ തന്നെയാണ് ഗൈസ്. ഏകദേശം 700 തൊട്ട് 800 വരെ വരുന്ന ഈ ഒരു RC കാർ. എന്തായാലും എനിക്ക് ഒരു സംഭവം ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇതിന്റെ ഡിസൈൻ ആയാലും അതുപോലെ തന്നെ ഇത് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ആയാലും സംഭവം കൊള്ളാം. ഇനിയും കുറെ നേരം ഓടിക്കണം. ഓടിച്ചൊരു എന്താ പറയാ, ഒരു ക്രേസ് അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കും ഇത് വാങ്ങിക്കാം. ഞാൻ കുറെ നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഐറ്റമാണ് ഗൈസ്. ഇത് ആമസോണിലുണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ കാർ വാങ്ങിക്കാൻ പറ്റും. അടിപൊളി കാർ തന്നെയാണ്, നല്ല പെർഫോമൻസ് ആണ്. നമുക്കൊരു സ്റ്റാർട്ടിംഗ് ലെവലിലൊക്കെ ഇത് വേണമെങ്കിൽ ഓടിച്ച് കളിക്കാം. ഒരു എക്സ്പീരിയൻസിന് ഒന്ന് RC കാർ നമുക്ക് ഓടിക്കണം എങ്കിൽ അധികം കാശ് ചെലവാക്കാൻ പറ്റില്ലെങ്കിൽ പറ്റിയ ഓപ്ഷൻ തന്നെയാണ് ഗൈസ് ഈ ഒരു RC കാർ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലുള്ള ജസ്റ്റ് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള RC കാർ നിങ്ങളെ അൺബോക്സ് ചെയ്ത് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, കാരണം ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള അൺബോക്സിംഗ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇറ്റ്സ് യുവർ വെറൈറ്റി ചാനൽ ടെക്നോഫ്ലിപ്പ്. പീസ് ഔട്ട്, ബൈ.